അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി അനീബ്. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. സദഖല്ലാഹുൽ അലിയുൽ അസീം. മഹാന്മാരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, മുതഅല്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മഹാനായ ഉസ്താദിൻ്റെ പേരിലുള്ള ഈ ഒത്തൊരുമിക്കൽ മഹാനായ ഉസ്താദിനോട് കൂടി അവിടുത്തെ മഷായിഖന്മാരോടൊന്നിച്ച് സർവ അമ്പിയാക്കളുടെ ഔലിയാക്കൾ സ്വാലിഹീങ്ങളെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിൽ സമ്മേളിച്ച് സന്തോഷിക്കാൻ മാത്രം മതിയായ ഒരു കനപ്പെട്ട അമലായി ഇതിനെ അല്ലാഹു സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. പങ്കെടുത്ത് പ്രസംഗിച്ച അതുപോലെ ഇവിടെ മൗലിദ് ഓതി, ദുആ നടത്തി, ഖത്മുകൾ ഓതി, യാസീനുകൾ ഓതി, ഇങ്ങനെ പല രൂപത്തിലും ഇവിടെ സഹകരിച്ച, പ്രസംഗം കേട്ടുകൊണ്ട്, മൗലിദിൽ പങ്കെടുത്തുകൊണ്ട്, ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട്, അതിൻ്റെ ആവശ്യമായ അരികളും മാംസങ്ങളും പച്ചക്കറിയും എത്തിച്ചുകൊണ്ട്, അത് പാകം ചെയ്യാൻ ആവശ്യമായ സഹായം ചെയ്തുകൊണ്ടൊക്കെ ഇതിനോട് സഹകരിച്ച എല്ലാ മുഅ്മിനീങ്ങൾക്കും അതൊരു വലിയ ഭാഗ്യമായി. അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കർമ്മമായി തന്നെ അള്ളാഹു അവിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, പ്രഗത്ഭരായ ധാരാളം ആലിമീങ്ങളുള്ള ഈ സദസ്സിൽ ഞാൻ ഒരു പ്രഭാഷണം നടത്താൻ അർഹനല്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പിന്നെ മഹാനായ ഉസ്താദ് അവർകൾ അജ്മീരിൽ നിന്നും നേരിട്ട് ഷെയ്ഖിൻ്റെ പള്ളിയിലേക്കാണ് വന്നത്. അത് വരാനുള്ള കാരണം മഹാനവറുകള് ദീർഘകാലം ഹാജ തങ്ങളെ ഹദറത്തിൽ ആത്മീയതയ്ക്ക് വേണ്ടി യാചിച്ച് കൂടുകയും ആ ആത്മീയത പരിപൂർണമാക്കാൻ മഹാനായ ഹാജ തങ്ങൾ ഒരു മക്ബറയെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഉസ്താദ് അവറുകളുടെ ജീവിതത്തിൽ ഈ കാണിച്ച മക്ബറ നേരത്തെ കണ്ടതായി ഓർക്കുന്നില്ല. അതുകൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് തിരിയാതെ ഉസ്താദ് വീണ്ടും അവിടെ തന്നെ കൂടി, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, ഈ കാണിച്ചു തന്ന മക്ബറ എവിടെയാണ്, ഇത് എനിക്ക് അറിയില്ല എന്ന നിലക്ക് വീണ്ടും അവിടെ കൂടിയപ്പോൾ ഉസ്താദ് പറഞ്ഞത് ഒരു ബോർഡ് കണ്ട്, കോഴിക്കോട്. അപ്പൊ കോഴിക്കോട് പോയാൽ ഈ മക്ബറ കണ്ട് എത്തിക്കുമെന്ന് മനസ്സിലാക്കി കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. ഏതൊന്നിനും ഒരു കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ക്ക് ഒരു ആത്മീയമായി പോകേണ്ട സ്ഥലം, അത് ഷെയ്ഖിൻ്റെ പള്ളി തന്നെ എന്ന് മൂപ്പര് തീരുമാനിച്ചു. അങ്ങനെയാണ് ഉസ്താദ് ഷെയ്ഖിൻ്റെ പള്ളിയിലെത്തുന്നത്. ആ സമയത്ത് ഞാനാണ് അവിടെ ഉള്ളത്. നന്ദി ദാറുസലാം അറബി കോളേജ് ഇത് ഏറ്റെടുത്തത് മുതൽ 20 വർഷത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഉസ്താദ് അവിടെ വരുന്നത്. ഞാൻ നിലക്കുള്ള ഒരു ബന്ധം അവിടെ നിന്ന് ഞാനാണ് ഉസ്താദിനെ പാറപ്പള്ളിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അതായത് ഉസ്താദിൻ്റെ കൂടെ പോയിട്ട് ആ സ്ഥലം കാണിച്ചു കൊടുത്തത് ഞാനാണ്. അന്ന് മുതൽ ഉസ്താദ് പറയും എൻ്റെ വൈകാട്ടിയാണ് നിങ്ങൾ എന്ന നിലക്ക്, അത് ആ കൂടെ പോയി എന്ന നിലക്കാണ് എന്നെ അവർ വിളിച്ചത്. ഞാൻ കൂടുതലും പറയുന്നില്ല, അത് മാത്രം ഉണർത്തി ഞാൻ സംസാരം നിർത്തുകയാണ്. ഈയിടെ ഞാൻ കൊടുവള്ളിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുക. അപ്പോൾ പഠനിൽ തെത്തിയപ്പോൾ ആ കാറിലെ ഫോൺ എന്തോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ച് ഡ്രൈവറോട് എന്താ പറയുന്നത്, അതിവിടെ അടുത്ത് ക്യാമറ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇവിടെ ക്യാമറ ഉണ്ട് സൂക്ഷിച്ചോന്നാണ് പറഞ്ഞത്. കുറച്ചും കൂടി അങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ എന്തോ പറയുന്നുണ്ട്, അതെന്താന്ന് ചോദിച്ചാൽ. അപ്പം അയാൾ പറഞ്ഞു അത് ഇതാ ഇവിടെ എത്തി, ഇനി താമസമില്ല, എത്തി എന്ന് ആണ്. നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരന്മാർ, ഒരു ക്യാമറ
ആ ക്യാമറയിൽ എന്തൊക്കെയാണ് ഈ ഒപ്പിയെടുക്കുന്നത്? തിരക്കിട്ട റോഡിൽ മുന്നിലും വയ്യിലും തിരക്കിട്ട് മുന്നോട്ടും മുന്നോട്ടും ഒരു വണ്ടി ഇങ്ങനെ ഓടുകയാണ്. അതിന്റെ ഇടയിൽ നിങ്ങൾ പിടിച്ചെടുക്കുകയാണ്, പിടിച്ചിട്ട് അത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെ ഏൽപ്പിച്ചു കൊടുത്ത് അതിന്റെ ഫൈന് അയാൾക്ക് വരികയാണ്. ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഉണ്ട്. സൂക്ഷിച്ചോ, വണ്ടിന്റെ ഉള്ളിലുള്ള ഫോണ് ഒരു മിണ്ടാത്ത സാധനം പെട്ടെന്ന് അതാ സംസാരിക്കുന്നു. ഒത്തിര മീറ്റർ അപ്പറാണ് ക്യാമറ ഉള്ളത്. ശ്രദ്ധിച്ചോ എന്നാണല്ലോ പറഞ്ഞു പറഞ്ഞു കുച്ചുകൂടി അടുത്ത് വീണ്ടും ഉണർത്തി ശ്രദ്ധിച്ചോ. ഈ സാധനമൊക്കെ കണ്ടുപിടിച്ച് ഈ കൂടിയ മുഴുവൻ ആളുകളെയും ഉള്ളിലുള്ള ഒരു സാധനമുണ്ട്. ആ സാധനം കണ്ടുപിടിച്ചാണ്, അതാണ് മനുഷ്യന്റെ കൽബ്. ആ കൽബ് കണ്ടുപിടിച്ച സാധനം അത്. ഇങ്ങനെ പറഞ്ഞ ദിവസങ്ങളോളം പറഞ്ഞാൽ നമ്മളിവിടെ കണ്ടുപിടിച്ച് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഒരു ഉദാഹരണത്തിന് ഒന്ന് രണ്ടൊന്നും പറയാം. ഈന്നലക്ക് കണ്ടുപിടിച്ച സാധനങ്ങളൊക്കെ അത് കണ്ടുപിടിക്കുന്ന സാധനം മനുഷ്യന്റെ ഹൃദയമാണ്. ഇങ്ങനെ ഒരു ഹൃദയത്തെ പടച്ച റബ്ബ് നമുക്കൊക്കെ തന്നിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത സാധനമാണ് എന്ന ഒരു ബോധമാണ് ഈ മഹാന്മാർ നേടിയെടുത്തത്. ഇത് ചില്ലറ സാധനമല്ല. ഇതുപോലത്തെ പലതും കണ്ടുപിടിക്കാനൊക്കെ മനസ്സിലാക്കാൻ അതിൻ്റെതായ സാധനങ്ങൾ ഘടിപ്പിക്കാൻ ഏതൊക്കെ സാധനം ഒരുമിച്ച് കൂട്ടേണ്ടതുണ്ടോ ഇതൊക്കെ ഒരുമിച്ച് കൂട്ടാനും മറ്റും സംവിധാനമുള്ള ഒരു ഹൃദയം നമുക്ക് അല്ലാഹു തന്നിട്ടുണ്ട്. ഈ ഹൃദയത്തെ ആത്മീയമായി ഉയർത്തിയെടുത്താൽ പടച്ചോൻ പറയുന്നു, ഒമൻ യത്തഖില്ലാഹ യജ്അൽലഹു മഖ്റജ. ഈ ലോകത്താവട്ടെ നാളെ പാരത്തിലെ ലോകത്താവട്ടെ എവിടെയും നിന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഇതിലൂടെ നേടാൻ കഴിയും. ഖുർആൻ ഈ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് പടച്ച റബ്ബ് നമുക്ക് സൃഷ്ടിച്ചു തന്ന ഈ എല്ലില്ലാത്ത ഈ മാംസഘട്ടം അത് അതിൻ്റെതായ രൂപത്തിൽ വളർത്തിയെടുത്താൽ അതിൻ്റെതായ രൂപത്തിൽ അതിനെ ഉയർത്തിയെടുത്താൽ യജ്അൽലഹു മഖ്റജ, എവിടെയും കുടുങ്ങൂല, എവിടെയും രക്ഷപ്പെടും എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു മഹാനവറുകൾ ഞാൻ ശൈഖിന്റെ വള്ളിയിലുള്ള സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ജക്കാത്ത് വീട്ടിലെ കൂടി താമസിച്ച് വെള്ളിമാട് മുഹമ്മദ് വാജിന്റെ വീട്ടിൽ മിലിട്ടറി ബാബ എന്നാണ് അവരെ പറ്റി പറയാറ്. ബോംബെയിലായിരുന്നു അവർ കൂടുതലുണ്ടായിരുന്നു. അയാളെ വീട് കൊയിലാണ്ടി അടുത്ത് അവിടെയാണ് അവരുടെ വീട്. അങ്ങനെ കോഴിക്കോട്ടുള്ള സമയത്ത് ഇടക്കിടക്ക് അവർ യാത്ര ചെയ്യും. ഹുസൈൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഷെയ്ഖിൻ്റെ വള്ളിന് മുമ്പിൽ കാറ്, അയാളെ കാറിലാണ് യാത്ര ചെയ്യുക. ആ കാറിൽ പോകുമ്പോൾ അങ്ങനെ പോയി വന്നാൽ ചിലപ്പോൾ 500, 1000, 2000, 3000 ഭാര്യയോട് കൊടുക്കും. അധികം അങ്ങനെ കൂടുതലാ പൈസ കിട്ടില്ല. ഹുസൈൻ ഖാൻ ചിലപ്പോൾ തീരെ കിട്ടിയില്ല. ഏതായാലും ഹുസൈൻ ഖാൻ കാറിൽ വിളിച്ചാൽ ഉടനെ പോകും. ഒരു ദിവസം വിളിച്ച് അങ്ങനെ പുറപ്പെട്ട് എങ്ങോട്ടാ പാപ്പ പോണ്ടി, പോട് ഇങ്ങനെ പോട് ഇങ്ങനെ പോട് ഇങ്ങനെ പോടാണ് മലപ്പുറം ജില്ലയിലെത്തി. മലപ്പുറം ജില്ലയിൽ ഒരു കാടൻ പ്രദേശത്തേക്കാ പിന്നെ പോണം. ഇല വിട് നടന്നു, ഇല വണ്ടിയായിട്ട് പോവുക പാപ്പ, ഇതില വിട്, വിട്ടില്ലേ വടി കൊണ്ട് അടിയാ, വലിയൊരു വടി ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ആടെ ഒരു പീടിയ കണ്ട് അവിടെ നിർത്തുകയാണ്. ആ പീടിയെന്ന് നെയ്ച്ചോറുണ്ടായി, അതുപോലെ പച്ച വായക്ക, പഴുത്ത വായക്ക. ആ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങി വണ്ടിയിൽ വെച്ച് പിന്നെ പറഞ്ഞു വീട് വീട് മകരിവ് ബാങ്ക് കൊടുത്തു. അതിൻ്റെ നിസ്കാരം റെഡിക്ക് നടത്തുന്നു. അങ്ങനെ പറഞ്ഞ് കുറേ അങ്ങോട്ട് പോയി ഇരുട്ട് ഇരുട്ട് ആയി. എന്ന് പിന്നെ ഇവിടെ നിർത്തുന്നതാണ്, അവിടെ നിർത്തി. അവിടെ അതാ ഒരു വെളിച്ചം കാണണം, ആ ഒരു വെളിച്ചതാ കാണണ. ആ പുരയിൽ പോയിട്ട് ഓനോട് ഇങ്ങോട്ട് വരാൻ പറയുന്നു. അങ്ങനെ അയാൾ വന്ന്, ഞാൻ ചുരുക്കി പറയാണ്, അയാൾ വന്ന് ആരാ വന്നെന്ന് അയാൾക്ക് അറിയില്ലല്ലോ. വന്ന് വന്ന് നോക്കുമ്പോ പാപ്പാണ്. പഠിച്ചവനെ പാപ്പോന്നല്ല, ഇയാള് കാല് പിടിച്ച് മൊത്തണ്. എന്താ സംഭവം? ഇയാള് ബോംബെയിൽ ഇളന്നിന്റെ കച്ചവടം ചെയ്യുന്ന ആളായിരുന്നു.
അന്നേരം പാപ്പാക്ക് എല്ലാ ദിവസവും രണ്ട് തവണ എഴുന്നും കൊണ്ടു പോയി കൊടുക്കും. അന്നേരമൊക്കെ ഇയാള് പറഞ്ഞു, പാപ്പ നിങ്ങൾ എന്റെ പുരയിൽ നിന്ന് വരണോ, ഞാൻ പെരുകടോ, ഞാൻ പെരുകടോ, ഞാൻ പെരുകടോ എന്നങ്ങനെ പറഞ്ഞു. പക്ഷെ പാപ്പക്ക് പാപ്പനെ ഇവിടെ കൊണ്ടുവരാൻ, ബോംബെന്ന് ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യവും സമ്പത്തും ഇയാളിലില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. പാപ്പ വഫാത്താകുന്ന എന്റെ ഏകദേശം രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഈ സംഭവം. ഇയാള് സന്തോഷത്തിന് കണക്കില്ല. അങ്ങനെ വണ്ടിയുള്ള സാധനമൊക്കെ എടുത്ത് പുരയിൽ കൊണ്ടുപോയി എല്ലാ ഭക്ഷണവും ഉണ്ടാക്കാൻ പറഞ്ഞു. ആടെ ഒരു സാധനവും പുരയിലില്ല. മാത്രമല്ല വാങ്ങിക്കൊണ്ടുവരാൻ കഴിയുന്ന സ്ഥലമല്ല. അങ്ങനെ അവിടെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഒരു തിരിച്ചു പോകുന്ന സംഭവം ഹുസൈൻക പറയാണ്. നിങ്ങൾ നോക്ക്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ ലോകത്ത് ഞാൻ എന്നെ ക്ഷണിച്ച ആള് ഏടെ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ ഈ ക്യാമറയേക്കാളും പവറ്, ഈ ഫോണിന്റെ ഉള്ളിലുള്ള ഇതിനേക്കാളും വലിയ കഴിവല്ലേ കാണുന്നത്? ഏതോ കാലത്ത് ബോംബെന്ന് എളുന്നി വാങ്ങിക്കൊടുത്തപ്പോ ഇയാള് പറഞ്ഞ്, തങ്ങൾ പാപ്പ എന്റെ പുരയിലൊന്ന് വരണോന്നാ, ഞാൻ പെരുകടോ, ഞാൻ പെരുകടോ എന്ന് പറഞ്ഞ് അങ്ങനെ വന്നു. ഈ വരുന്ന വകുപ്പ് എങ്ങനെയാ, അത് ഈ സാധനം നന്നാക്കിയതാ, തികച്ചും ഈ സാധനം പ്രകാശിപ്പിച്ചെടുത്തതാണ് അല്ലേ. ബഹുമാനപ്പെട്ട കല്ലാച്ച് പാപ്പ ഈ അടുത്ത് വഫാത്തായി പോയി. മഹാനായ നെണ്ടാടി ഖബറുകളെ മുരീദാണ്, ഈ അടുത്ത് വഫാത്തായതാണ്. അള്ളാഹു അവിടുത്തെ ദർജയെത്തി കൊടുക്കട്ടെ. ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോവാറുണ്ട്. അവിടെ ഒരു വീട്ടിൽ ചെന്ന് കുറ്റി അറിച്ചു കൊടുത്തു. മോനെ ഇനി ഈ വീട് കൂടാ, ഞാൻ വരൂലട്ടോ. അയാളോട് പറഞ്ഞാറ് കാസർഗോഡ് ഭാഗത്തോടാണ്. ഇതുപോലെ രണ്ടു മൂന്ന് വീട്ടിൽ പോയി പല കാര്യങ്ങളും പറഞ്ഞ് ഞാൻ ഇനി ഇങ്ങോട്ട് വരൂല. വഫാത്തായി, അതിൻ്റെ ഇടയിൽ വഫാത്തായി പണി ചെയ്യുന്നതിന് മുമ്പ് അതുപോലെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വടകര ഒരു വഫാത്താകുന്ന സമയത്ത്, അതൊരു വെള്ളിയാഴ്ച ദിവസമാണ്, വെള്ളിയാഴ്ച രാവിലാണ്, ഞാന് മഹരിസ്കരിച്ച് സലാത്ത്, അവിടെ സാധാരണ ഉണ്ടാകുന്ന സലാത്ത് കഴിഞ്ഞ് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ച. പക്ഷെ പെട്ടെന്ന് പോകാൻ കഴിഞ്ഞില്ല, കുറച്ച് വെഴിയാ പോയത്. വേറെ ആളുണ്ടായത് കൊണ്ട് ഒരു 11 മണിക്ക് ഞാൻ അടുത്തി. അപ്പൊ എന്നോട് അവിടെ അല്ലേ കോയിസംകുരിക്കൽ പറഞ്ഞു, വല്ലാത്തൊരു സംഭവ ഉസ്താദ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്. ഞാൻ ചോദിച്ചു, എന്താ? വടക്കോട്ട് തല വെച്ച്, തെക്കോട്ട് കാല് വെച്ച്, ഖിബിലയിലേക്ക് ചെരിഞ്ഞു കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന് 3 തവണ കരഞ്ഞോടുകൂടി. വെള്ളേല അക്കറാജും അക്കറാജിന്റെ മക്കളും മഹാനായ ഷെയ്ഖുന വടകര ഓറ ഭാര്യയും മക്കളും മുഹിബ്ബീങ്ങളായ പലരും പൊട്ടിക്കരഞ്ഞുപോയി. ഓലെ നിയന്ത്രണം വിട്ടുപോയി. ഉടനെ ഓറിങ്ങോട്ട് എണീറ്റിരുന്ന് ഓറ് ഇങ്ങോട്ട് എണീച്ച്, എന്താ അവിടെ പ്രശ്നം വെച്ച്, എന്താ പ്രശ്നം എന്ന് വെച്ച്, വടക്കോട്ട് തല വെച്ച് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം അവക്രാജ് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. തെക്കോട്ട് കാല് വെച്ച്, വടക്കോട്ട് തല വെച്ച് കിബിലയിലേക്ക് ചെരിഞ്ഞു കിടന്നിട്ട് പറയാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. രോഗത്തിലാണാനോ? രോഗത്തിൽ കിടന്ന് ഇന്നും നമുക്ക് അവക്രാജിനവിടെ പോകണമെന്ന് അറിഞ്ഞാ. അങ്ങനെയാണ് ഫാത്തിമ ആശുപത്രിയിൽ നിന്ന് ആ വീട്ടിലേക്ക് പോയത്. അങ്ങനെ 2 ദിവസത്തെ അവിടെ പിന്നെയും കിടന്ന് ആ കടുത്തത്തിൽ വെള്ളിയാഴ്ച ആവുമല്ലേ, വടകർ ഓറുമല്ലേ, മരിക്കന്നാന്ന് എല്ലാരും ഉറപ്പിച്ചപ്പോ എണീറ്റിരുന്ന് പൊട്ടിക്കരയുന്ന വീട്ടിൽ നിന്ന് മഹാനപള്ളി എഴുന്നേറ്റിരുന്നിട്ട് തെക്കോട്ട് തല വെച്ച് വടക്കോട്ട് കാല് വെച്ച സമയത്താണ് ഞാൻ അടുക്ക് കയറി ചെല്ലുന്നത്. ഞാൻ പദവി നിന്ന് കയറി അടിച്ചില്ല. ആ സമയത്തൊക്കെ ഈ ബഹളുള്ള സമയത്തൊക്കെ കല്ലാച്ചി മസ്താൻ ഔക്കുറാജിന്റെ വീടിന് മുമ്പിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുക. ഞാൻ അവിടെ ചെന്ന് മൂപ്പർ ഇങ്ങനെ പുറത്ത് കിടക്കുന്നു. മൂപ്പർക്കൊരു വിഷമവുമില്ല, പ്രശ്നവുമില്ല, ഒച്ചപ്പാടുമില്ല. ഞാൻ അങ്ങോട്ട് കടന്ന് ഓറ ഹദ്റത്തിലേക്ക് എത്തിയ സമയത്ത് കല്ലാച്ചി മസ്താൻ നേരെ മക്ക ഷെയ്ഖുനായുടെ മുമ്പിൽ വന്നാടിയിരുന്ന സൂറത്ത് യാസീനോദി. ഈ യാസീനോദി ഞാനും കൂടി ആ യാസീനോദി തീരുന്നതിന് മുമ്പ് മഹാനായ വടകര ഒരു വഫാത്തായി പോയി. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എല്ലാരെയും ബേജാറാക്കിയില്ല. തല അങ്ങോട്ട് തിരിച്ചു വെച്ച്, കാല അങ്ങോട്ട് വെച്ച് ഖിബിലയിലേക്ക് ചിരിഞ്ഞ് കിടന്ന ആ സമയത്താണ് കല്ലാച്ചി മസ്താൻ വരുന്നത്, യാസീൻ തുടങ്ങുന്നത്. അപ്പൊ ഈ നിലക്കുള്ള എല്ലാ അറിവുകളും മാണ്ഡ്യത്തൊക്കെ കിട്ടാൻ ഈ സാധനം നന്നാക്കുക എന്നുള്ളത് അതിനാവശ്യമാണ് അറിവ്. ആ അറിവ് വേണ്ടുവോളം ഇവിടുത്തെ പ്രഗത്ഭരായ മഹാനായ സദഖത്തുള്ള ഉസ്താദ് അടക്കമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരിൽ നിന്നും അറിവ് ശേഖരിച്ച് ദർസ് നടത്തി എന്നിട്ട് മഹാനവറുകൾ പിന്നെ ഈ സാധനം ഒന്ന് നന്നാക്കണം.
ഇതൊന്ന് നന്നാക്കി എടുക്കണം തീരുമാനിച്ചു. അങ്ങനെ പുറപ്പെട്ടതാ പല മഹാന്മാരിലേക്ക്. അതിലവസാനം ഹാജാ തങ്ങളെ ഹദ്റത്തിലെത്തുന്നു. അന്നൊക്കെ കാതിൽ കുറെ പഞ്ഞി കുത്തി തീരും, രണ്ട് കാതിലും പഞ്ഞിങ്ങനെ കുത്തി തീരും, നിറച്ച് വെക്കും. ഞാൻ ആദ്യം വിചാരിച്ചെന്തോ